നമസ്കാരം. മാങ്കുളം പുഴയിൽ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച ദുരന്തത്തിന്റെ പേരിൽ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള റോഡ് വനംവകുപ്പ് അടച്ചുപൂട്ടിയെന്ന് ആക്ഷേപം. മാങ്കുളത്തിന് സമീപം ആനക്കുളം വലിയ പാറക്കുട്ടി കുറുത്തിക്കുടി റോഡാണ് ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡിൽ വലിയ ട്രഞ്ച് താഴ്ത്തി ഗതാഗതം തടഞ്ഞിട്ടുള്ളത്. ഈ പാത വഴി വനംവകുപ്പിന്റെ അനുമതി വാങ്ങാതെ ട്രക്കിങ്ങിനായി വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ടെന്നും സ്ഥലപരിചയമില്ലാത്തവർ പുഴയിൽ ഇറങ്ങുന്നത് മൂലം നിരവധി പേർ മരണപ്പെട്ടെന്നും ഇത് തടയുന്നതിനാണ് റോഡ് വഴി ഗതാഗതം നിരോധിച്ചതെന്നുമാണ് ഇക്കാര്യത്തിൽ വനംവകുപ്പ് അധികൃതർ നൽകുന്ന വിശദീകരണം. കഴിഞ്ഞ ദിവസം മൂന്ന് കുട്ടികൾ മരണപ്പെട്ട സംഭവം ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഇത് സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറിയതിനെ തുടർന്ന് കളക്ടർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് റോഡിൽ ഗതാഗതം നിരോധിച്ചിട്ടുള്ളതെന്നുമാണ് മാങ്കുളം DFO വ്യക്തമാക്കിയത്. റോഡിൽ യാത്ര തടഞ്ഞുകൊണ്ട് വൻ ഗർത്തം തീർത്ത വനംവകുപ്പ് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി ഇവിടെ ചെക്ക് പോസ്റ്റ് അടക്കം സ്ഥാപിച്ച് യാത്ര തടയുന്നതിന് വനംവകുപ്പ് ശ്രമം നടത്തിയിരുന്നു. ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് വ്യാഴാഴ്ച നടന്ന അപകടത്തിന്റെ ചൂട് പിടിച്ച് പൊടുന്നനെ ഉദ്യോഗസ്ഥ സംഘം വഴിക്ക് കുറുകെ വലിയ കുഴി നിർമ്മിച്ചത്. ജില്ലാ കളക്ടറെ അടക്കം തെറ്റിദ്ധരിപ്പിച്ച് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഇതുവഴിയുള്ള ഗതാഗതം തടയുന്നതിന് ചെക്ക് പോസ്റ്റ് നിർമ്മിക്കാൻ അനുമതി ആവശ്യപ്പെട്ടുവെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. 1978 കാലഘട്ടത്തിൽ ഈറ്റക്കാട്ടിൽ നിന്നും വിഭവങ്ങൾ ശേഖരിച്ച് വിൽപ്പനയ്ക്കായി എത്തിച്ചിരുന്ന കാലഘട്ടം മുതൽ ഈ റോഡാണ് യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. അതിനു മുൻപ് നടപ്പുവഴിയായിരുന്ന റോഡ് 4.5 പതിറ്റാണ്ട് മുമ്പാണ് വാഹനമോടുന്ന വിധത്തിലേക്ക് മാറിയത്. പിന്നീട് ഈറ്റ റോഡുമായി കുരുത്തിക്കുടിയിൽ നിന്നും ആവറൂട്ടിയിലേക്കും ഇന്നത്തെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേരിയമംഗലത്തിന് സമീപം 6 മൈലിലേക്കും ലോറികളും മറ്റും എത്തിയിരുന്നതും ഇതുവഴിയാണ്. മാങ്കുളം വഴി ഉണ്ടായിരുന്ന മുൻപത്തെ രാജ്യപാതയിലേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. മുങ്ങി മരണങ്ങളും അനുബന്ധ അപകടങ്ങളും ഒഴിവാക്കാൻ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ചെറുവിരലനക്കാൻ തയ്യാറായിട്ടില്ല. വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ടൂറിസം വകുപ്പിന്റെയും സഹകരണത്തോടെ സുരക്ഷാ നടപടി സ്വീകരിക്കുന്നതിന് പകരം വനപാലകർ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് വിവിധ കക്ഷി നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം മാങ്കുളം പുഴയിൽ ജീവനെടുക്കുന്നത് കാണാമറയത്തെ ചുഴികളാണെന്നാണ് സംശയം. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പുഴയിൽ പല ഭാഗത്തായി 5 പേരാണ് മരണപ്പെട്ടത്. വനമേഖലയായതിനാൽ ഓഫ് റോഡ് സഫാരിക്കായി ജീപ്പുകാരെയാണ് വിനോദസഞ്ചാരികളിൽ ഏറെ പേരും ആശ്രയിക്കുന്നത്. ഇതുതന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. ഒപ്പം പുഴയും ചുറ്റുമുള്ള ഹരിതഭംഗിയും ചേരുമ്പോൾ ഇവിടേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കുകയാണ്. പുറമെ പുഴ ശാന്തമാണ്. ഇറങ്ങിയാൽ പല ഭാഗത്തും മുട്ടപ്പം പോലും വെള്ളമില്ല എന്നതാണ് നിലവിലെ സ്ഥിതി. എന്നിട്ടും ഇവിടെ തുടർച്ചയായി മരണങ്ങൾ സംഭവിക്കുന്നതിൽ നാട്ടുകാർക്കും ആശങ്കയുണ്ട്. ഇതിന് പിന്നാലെയാണ് കാണാമറയത്തെ ചുഴികളാണ് സഞ്ചാരികൾക്ക് മരണക്കെണിയാകുന്നുവെന്ന സംശയം ബലപ്പെടുത്തുന്നത്. യുവ എഞ്ചിനീയറും +2 വിദ്യാർത്ഥിയും 1 ആഴ്ചയുടെ വ്യത്യാസത്തിലാണ് ഇവിടെ മുങ്ങി മരിച്ചത്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ മുങ്ങിമരണങ്ങൾക്ക് വഴിതെളിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വിശദമായ പഠനം വേണമെന്നും ഇനിയും ഇവിടെ ജീവൻ പൊലിയാതിരിക്കാൻ ഉടൻ ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മാർച്ച് 2 അപകടത്തിലാണ് മഞ്ഞപ്ര ജ്യോതി സെൻട്രൽ സ്കൂളിലെ 15 വയസ്സുകാരായ 3 വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായത്. റിച്ചാർഡ്, ജോയൽ, അർജുൻ എന്നിവരാണ് മരണപ്പെട്ടത്. 30 അംഗ വിനോദയാത്ര സംഘത്തിലെ 5 വിദ്യാർത്ഥികൾ വെള്ളത്തിലകപ്പെടുകയായിരുന്നു. 2 പേരെ ഓടിക്കൂടിയവർ രക്ഷപ്പെടുത്തി. മുങ്ങിപ്പോയ 3 പേരെ ഉടൻ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാവിലെ 9 മണിയോടെയാണ് 3 ജീപ്പുകളിലെ വിനോദയാത്രാ സംഘം ഓഫ് റോഡ് സഫാരിക്ക് പുറപ്പെട്ടത്. 2 മണിയോടെയാണ് വല്യപാറക്കുട്ടിയിലെത്തുന്നത്. ഞായറാഴ്ച മാങ്കുളം പെരുമ്പൻകുത്തിൽ മാങ്കുളം പുഴയുടെ ഭാഗമായ ഊഞ്ഞാലുകയത്തിൽ അകപ്പെട്ടാണ് ചിത്തിരപ്പുരം ചൂണ്ടക്കുന്നിൽ സത്യൻ മരണപ്പെട്ടത്. മാങ്കുളത്ത് വൈദ്യുതി വകുപ്പിന് കീഴിൽ കരാറെടുത്തിട്ടുള്ള സ്വകാര്യ കമ്പനിയിലെ സബ് എഞ്ചിനീയർ ആയിരുന്നു. മാങ്കുളം ടൗണിൽ സത്യൻ കുടുംബത്തോടൊപ്പം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഉച്ചകഴിഞ്ഞ് കുട്ടികൾക്കൊപ്പം പുഴയിലെത്തി മുങ്ങിക്കുളിക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്.